ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 1/2 കിലോ ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഉപ്പ്, കുരുമുളക്, ചുവന്ന മുളക് പൊടി, കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സവോള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ചെമ്മീൻ റോസ്റ്റിന് ആവശ്യമുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1/2 സ്പൂൺ സാദാ മുളക് പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതായിട്ട് ഇളക്കി ചെമ്മീനിൽ മസാലയെല്ലാം പിടിക്കത്തക്ക വിധത്തിൽ 5-10 മിനിറ്റ് പുരട്ടി വയ്ക്കുക. ഒരു ഫ്രൈ പാനിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതിൽ സവോളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. നല്ലതായിട്ട് സവോളയെല്ലാം വഴന്നു കഴിയുമ്പോൾ തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റുക. നല്ലതായി വഴന്നു കഴിയുമ്പോൾ പുരട്ടി വച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് ഒന്നുകൂടി നല്ലതായിട്ട് ഇളക്കി ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും ചേർത്ത്